നമ്മൾ ഇന്നൊരു ഔഷധ ചായയാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ചായയുടെ ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ ചുമയും കഫക്കെട്ടും ഒക്കെ മാറാനായിട്ട് സഹായിക്കുന്ന ഒരു ചായയാണ്, ഹെർബൽ ടീ ആണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ഗ്രാമ്പു ആണ്, അതേപോലെ തന്നെ 4 കുരുമുളക്. അപ്പോൾ ഇതിലുള്ള ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ തൊണ്ടയിലെ അണുബാധ കുറയ്ക്കാനും കഫം അലിഞ്ഞു പോകാനും ഒക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ 2 കാര്യങ്ങളും നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒരു പാനിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഗ്രാമ്പുവും കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നമ്മൾ അടപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാനാണ് പോകുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി നമ്മളൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കഫക്കെട്ട്, ജലദോഷം അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾക്ക് എല്ലാത്തിനും വളരെ നല്ലതാണ് കേട്ടോ ഇഞ്ചി. ഇതേപോലെ തന്നെ വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കും. പേശിവേദനയൊക്കെ അനുഭവപ്പെടുന്നവർക്ക്, സന്ധിവേദന, ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനായിട്ടും ആർത്തവ സമയത്തുള്ള വേദന കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി നമ്മൾ ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തൊണ്ടവേദനയൊക്കെ അധികമായിട്ടുള്ളവർക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇതിൽ ചേർക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇഞ്ചി കഴിക്കുന്നത് ഒഴിവാക്കുക. ഞാനിവിടെ 1/2 ടീസ്പൂൺ ശർക്കര പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചെറു ചൂടോടുകൂടി തന്നെ നമുക്കിത് കുടിക്കാവുന്നതാണ്. തൊണ്ടയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ ചായക്ക് പകരം ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക. നിങ്ങളുടെ തൊണ്ടവേദനയും പ്രശ്നങ്ങളും ഒക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, താങ്ക്